ഗ്രൂപ്പ് ഓപ്പൺ ആക്കി തരുന്നു. മാതാജി ഗ്രൂപ്പ് ഓപ്പൺ ആക്കിക്കോളൂ കേട്ടോ. ഗ്രൂപ്പ് ഇപ്പൊ തന്നെ ഓപ്പൺ ആക്കുമോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 6ാമത്തെ അധ്യായത്തിലാണ് നിൽക്കുന്നത്. 6ാമത്തെ അധ്യായത്തിൽ 23 ശ്ലോകം വരെ നമ്മൾ കണ്ടുവന്നല്ലേ അല്ലെ? അപ്പൊ അത് 25 വരെ എടുത്തില്ലേ? 23 അല്ലേ? 25 എടുത്തു. അപ്പൊ അതില് കണ്ടത് 23 വരെയുള്ള ശ്ലോകത്തില് 6ാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞു എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഈ കലികാലത്തിൽ ഇത് പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടാണ്. അഷ്ടാംഗ യോഗികളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് നമ്മളെ നിയന്ത്രണത്തിൽ മനസ്സ് നിയന്ത്രിക്കാനൊക്കെ ഉള്ളതാണ് ഈ യോഗ പദ്ധതികൾ. ഇന്ദ്രിയ നിയന്ത്രണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇത് കലിയുഗത്തിൽ നമുക്ക് താരതമ്യേന ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്ത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു? കൃഷ്ണാവബോധത്തിലൂടെ നിയന്ത്രിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അഷ്ടാംഗയോഗയുടെ പടവുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, സമാധി. ഇതൊക്കെയായിരുന്നു അഷ്ടാംഗ യോഗയുടെ പടവുകൾ. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു? വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്നവരും, കൂടുതൽ കഴിക്കുന്നവരും, ഒന്നും യോഗിയാവാനായിട്ട് സാധിക്കില്ല എന്നും കണ്ടു. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, അതിന്റെ കൂടെ എന്തിനേയും കൂടി നിയന്ത്രിക്കണം? ഉറക്കവും ഭക്ഷണവും നിയന്ത്രിക്കാൻ വേണം എന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകം വരുന്നത് 24ാമത്തെ ശ്ലോകം. സമാധി എന്നാൽ എന്തെന്ന് ഉത്തരം പറയാവോ? ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം വരുന്നത് സാ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം സ്ത്യക്ത സർവാനശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിനയമ്യാസമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറുകയരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പോ എങ്ങനെയാണ്? സ്ഥൈര്യത്തോടും അതുപോലെ തന്നെ വിശ്വാസത്തോടും കൂടി വേണം എന്ത് ചെയ്യാനായിട്ട്? യോഗ പരിശീലനത്തിൽ ഏർപ്പെടാനായിട്ട്. നമുക്ക് എന്തുണ്ടാവണം? സ്ഥൈര്യം ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടാവണം. ദൃഢനിശ്ചയവും വിശ്വാസത്തോടു കൂടി ആയിരിക്കണം. സ്ഥിരത ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. അങ്ങനെ ആയിരിക്കണം നമുക്ക് യോഗ പരിശീലനത്തിൽ ഏർപ്പെടാനായിട്ട്. വഴി മാറാനായിട്ട് പാടില്ല. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. നമുക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. ഒന്നൊഴിയാതെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ. കാരണം മനസ്സിൽ നമുക്ക് തോന്നുന്ന ആഗ്രഹങ്ങൾ എന്തിനുള്ളതാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ആഗ്രഹങ്ങളെ ഒന്നൊഴിയാതെ ഉപേക്ഷിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. ഉത്സാഹവും സ്ഥിരതയും ഭക്തിയോഗത്തിൽ പ്രധാനമാണ്. ഇങ്ങനെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക്
ഭഗവാന്റെ സഹായം നിശ്ചയമായും ലഭിക്കും. ഭക്തിരസാമൃത സിന്ധുവിൽ രൂപഗോസ്വാമി പറയുന്നുണ്ട്, ഉത്സാഹാത് നിശ്ചയാത് ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോവൃത്തെ ഷഡ്ഭിർ ഭക്തിരസാമൃത സിന്ധുവിലല്ല, ഉപദേശാമൃതത്തിലാണ് പറയുന്നത്. ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധി, ഭക്തിയെ എന്ത് ചെയ്യുന്ന, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് പറയുന്നത്. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. തത്തത് കർമ്മ പ്രവർത്തന, അതുപോലെ തന്നെ നമ്മൾ എന്താണ്, ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. പിന്നെ സംഘത്യാഗ സതോവൃത്തെ, സംഘത്യാഗം സത്സംഗം, അതുപോലെ തന്നെ സതോവൃത്തെ സാധുക്കളുടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഇതൊക്കെ ഭക്തി സേവനത്തെ, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഉത്സാഹം, നിശ്ചയം, ധൈര്യം, അത് ഈ 3 കാര്യങ്ങള്. പിന്നെ തത്തത് കർമ്മ പ്രവർത്തന സംഘത്യാഗ സതോവൃത്തെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധി എന്ന് രൂപഗോസ്വാമി ഉപദേശാമൃതത്തില് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ, മനസ്സിൽ ഉള്ള ആഗ്രഹങ്ങൾ ഒന്നൊഴിയാതെ ഉപേക്ഷിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് മുന്നേറാൻ സാധിക്കും, ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. ശനൈ രൂപരമേത് ബുദ്ധ്യാ ധൃതീഗൃഹീതയാ ആത്മസംസ്ഥാമന കൃത്വാ നാകിം ചീതപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. അപ്പൊ ക്രമേണ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ദൃഢനിശ്ചയം കൊണ്ട്, ഉത്സാഹം, നിശ്ചയ, ധൈര്യം, നിശ്ചയം കൊണ്ടും നിശ്ചയവും ധൈര്യമൊക്കെ കൊണ്ട് നമ്മൾ പതുക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ പിന്മാറി ഭക്തിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ നമ്മൾ സമാധിസ്ഥനാകാം. അങ്ങനെ എന്ത് ചെയ്യണം, മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ മനസ്സിനെ ആത്മാവില് ഉറപ്പിക്കണം. ദൃഢനിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇന്ദ്രിയങ്ങൾ കൃഷ്ണന് സേവനത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ് യഥാർത്ഥ വിബോധവും യോഗത്തിന്റെ ഉന്നതാവസ്ഥയും. അപ്പൊ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്ത്, യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധം, അല്ലെങ്കിൽ ആ യോഗത്തിന്റെ ഉന്നത അവസ്ഥ എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുക, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതാണ് യഥാർത്ഥ കൃഷ്ണാവബോധം അല്ലെങ്കിൽ യോഗത്തിന്റെ ഉന്നതാവസ്ഥ എന്ന് പറയുന്നത്. യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമൈതാത്മന്യേവ വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. അപ്പൊ സ്വഭാവേന ചപലവും ചഞ്ചലവുമാണ് മനസ്സ്. അതിന് എവിടെയൊക്കെയാണ് അത് അലഞ്ഞു നടക്കുന്നത് അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെന്ത് ചെയ്യണം, ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ മനസ്സിന്റെ പ്രത്യേകത എന്താണ്, മനസ്സ് സ്വഭാവേന ചപലവുമാണ് ചഞ്ചലവുമാണ്. അത് എവിടെയൊക്കെ അലഞ്ഞു നടക്കോ അവിടെ നിന്നെല്ലാം അതിനെ പിടിച്ച് പിൻവലിച്ച് ആത്മാവിനെ അധീനമാക്കി കൊള്ളേണ്ടതാണ്. മനസ്സിനെ കീഴടക്കി ഇന്ദ്രിയങ്ങൾ കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുന്നതാണ് യോഗയുടെ പരമമായ ലക്ഷ്യം. അപ്പൊ മനസ്സിനെ കീഴടക്കിയിട്ട് ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അതായിരിക്കണം എന്ത്, യോഗയുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇവിടെ മനസ്സ് നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. മനസ്സ് എങ്ങനെയൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനുമാണ്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച യോഗി എങ്ങനെയാണ്, അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താനായിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച ആ യോഗിക്ക് സാധിക്കും. അയാൾ എങ്ങനെയാണ്, രജോ ഗുണത്തിന് അതീതനായിരിക്കും ആ വ്യക്തി. താൻ പരമപുരുഷനുമായി
ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനുമാണ്. അപ്പൊ ഗുണത്തില് ഭഗവാനും താനും തമ്മിൽ എങ്ങനെയാണ്? ഗുണത്തിൽ ഒന്നാണ്, അളവിലാണ് വ്യത്യാസമുള്ളത്, നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനായിരിക്കും ആ യോഗി. ഭഗവാനിൽ മനസ്സുറപ്പിച്ച അതീന്ദ്രിയ പരമാനന്ദ കാഷ്ടയിലെത്തിയിട്ടുള്ള ഈ ഒരു യോഗി എങ്ങനെയായിരിക്കും? പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനായിരിക്കും. ഭഗവാനിൽ മനസ്സിലയിപ്പിച്ച് ഭൗതിക ഗുണങ്ങൾ അകറ്റിയതിനെ ബ്രഹ്മഭൂതം എന്ന് പറയുന്നു. അപ്പോ ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് മനസ്സിലയിപ്പിച്ച് ഭൗതിക ഗുണങ്ങൾ അകറ്റ, അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? ബ്രഹ്മഭൂതം. ബ്രഹ്മഭൂതം എന്ന് വെച്ചാൽ ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം മാറി ഇന്ദ്രിയാതീതമായ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, അതിനെയാണ് ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും നീങ്ങി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, അതാണ് ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. യുഞ്ചന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പൊ നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പോ അപ്രകാരം നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി എന്താ ചെയ്യണത്? സദാ യോഗനിഷ്ഠനായിട്ട്, നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗിയാണ് ഭഗവാനില് ആ പരമാനന്ദം, ഭഗവാനിൽ നിന്ന് പരമാനന്ദം ലഭിക്കുന്ന ഒരു വ്യക്തിയാണ്. സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന് അത്യുന്നതൊരവസ്ഥയിലേക്ക് എത്താൻ ആർക്ക് സാധിക്കാണ്? ആ നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗിക്ക് സാധിക്കും. എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആ യോഗിക്ക് പരമാനന്ദത്തിന്റെ ആ ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ, ആ അത്യുന്നതമായ അവസ്ഥയിൽ എത്താനായിട്ട് ആ യോഗിക്ക് സാധിക്കാണ്. പരമപുരുഷന്റെ ഭാഗമായ ജീവാത്മാവ് ഭഗവാനോട് ഭക്തിയോടെ സേവനം ചെയ്യുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ആ ജീവാത്മാവ് ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത്. പരമപുരുഷനുമായുള്ള ഈ ദിവ്യമായ സമ്പർക്കത്തെയാണ് ബ്രഹ്മസ്പർശം എന്ന് പറയുന്നത്. അപ്പോ പരമപുരുഷനോടുള്ള ദിവ്യമായ സമ്പർക്കത്തെ ബ്രഹ്മസ്പർശം എന്ന് പറയുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് പരമപുരുഷന്റെ ഭാഗമായ ജീവാത്മാവ് ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ, ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനോട് ബന്ധപ്പെട്ട്, പരമപുരുഷനോട് ബന്ധപ്പെട്ട് തന്റെ മൂലസ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കാം. ആത്മാവിന് സാക്ഷാത്കാരം നേടാം, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആ ആത്മസാക്ഷാത്കാരം സംഭവിക്കാനായിട്ട്, ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത് ഭഗവാനോട് ഭക്തിയോടെ സേവനം ചെയ്യുമ്പോഴാണ് ഇത് സാധിക്കുന്നത്. പരമപുരുഷനുമായുള്ള ഈ ദിവ്യമായ സമ്പർക്കത്തെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മസ്പർശം എന്ന് പറയുന്നത്. സർവഭൂതാസ്തമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പോ ഒരു യഥാർത്ഥ യോഗി എങ്ങനെയാണ്? സർവജീവികളിലും എന്നെ കാണും. പിന്നെ അത് മാത്രമല്ല, ഞാൻ എല്ലാ ജീവികളെ എന്നിലും കാണും. അപ്പൊ എല്ലാവരിലും എന്നിലെ എല്ലാ ജീവികളെയും കാണും, എല്ലാ ജീവികളിലും എന്നെയും കാണും. എങ്ങനെയുള്ളവര്? യഥാർത്ഥ യോഗിയായിട്ടുള്ളവര്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തുന്നു. അതായത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച് സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ, സമാധി എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് പറഞ്ഞത്? സമാധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ഭഗവാനെ മാത്രം ദർശിക്കുന്ന ഒരവസ്ഥ. അതായത് നമുക്ക് ചുറ്റും, നമുക്ക് എവിടെയും ആരെ കാണാൻ സാധിക്കാണ്? ഭഗവാനെ മാത്രം ദർശിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, അതാണ് സമാധി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? പരമപുരുഷനെ എവിടെയും കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കും.
ഭഗവാനിലെ എല്ലാ ജീവജാലങ്ങളെയും ദർശിക്കാനായിട്ടും ഒരു യഥാർത്ഥ യോഗിക്ക് സാധിക്കും. കൃഷ്ണാവബോധമുള്ള യോഗിക്ക് എല്ലാ ഹൃദയങ്ങളിലും നിഷ്പക്ഷമായി പാർക്കുന്ന പരമാത്മാവായ കൃഷ്ണനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരിലുമുള്ള ഭഗവാന് ശംഖുചക്ര കഥാപത്മത്തോടു കൂടിയ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനെ ദർശിക്കാനായിട്ട് കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല, മാത്രമല്ല അവൻ എനിക്കും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് എല്ലാ എവിടെയും ഞാൻ കുടികൊള്ളുന്നതും അല്ലെങ്കിൽ എല്ലാം മണ്ണിൽ അടങ്ങുന്നതും ആയിട്ടും കാണുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. ബ്രഹ്മസംഹിതയില് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നത് എന്താണ്? പ്രമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്ദാസതൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രമാഞ്ചനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിലെത്തെ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത്. അപ്പൊ ഒരു ഭക്തന്റെ പ്രമാഞ്ചനം കൊണ്ട്, പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് ആ ഭക്തന് ഭഗവാൻ എവിടെയും ദർശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഭഗവാന് ആ ഗോവിന്ദനെ ഭജിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എവിടെയാ വാഴുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. സദാ സദൈവ ഹൃദയേഷു വിലോകയന്തി. എവിടെ വാഴുന്നത്? എപ്പോഴും സദാ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആര് വാഴുന്നത്? ഭഗവാൻ വാഴുന്നത്. അപ്പൊ നമ്മള് തമ്മിൽ കാണുമ്പോ, എല്ലാവരെ കാണുമ്പോ ആദ്യം നമ്മൾ എന്താ പറയണത്? പണ്ട് നമ്മൾ നമസ്തേ പറയും, അല്ലെങ്കിൽ നമസ്കാരം പറയും. ഇപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ പറയും. ശരിക്കും അത് ആരോടാ പറയുന്നത്? നമ്മൾ തമ്മിൽ പറയുമ്പോ ഞാൻ എന്ന വ്യക്തി അടുത്തൊരു വ്യക്തിയോടല്ല പറയണത്, നമ്മളുള്ളിലിരിക്കുന്ന പരമാത്മാവിനോടാണ് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറയുന്നത് ആരോടാണ്? നമ്മുടെ ഉള്ളില് ഇരിക്കുന്ന ഭഗവാനോട്, ചതുർഭുജ രൂപത്തിലിരിക്കുന്ന പരമാത്മാവിനെ വണങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആരെ കണ്ടാലും നമ്മൾ എന്ത് ചെയ്യണം? പ്രണമിക്കണം. നമ്മള് ഒന്നുകിൽ നമസ്തേ പറയണം, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ പറയണം. അതായത് അവരെ നമ്മൾ വണങ്ങണം. അവരെ വണങ്ങണത് നമ്മൾ എന്തിനാണ്? സന്താ സതൈവ ഹൃദയേഷു വിലോകയന്തി. അതായത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ വണങ്ങുന്നത്. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഭക്തനെ കാണുമ്പോ നമ്മൾ പ്രണമിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ആരെ പ്രണമിക്കുന്നത്? ഭഗവാനെയാണ് നമ്മൾ പ്രണമിക്കുന്നത്. കൃഷ്ണാവബോധമുള്ള ഭക്തന് കൃഷ്ണൻ എല്ലായിടത്തും ദൃശ്യനാകുന്നു. ഭഗവത് ദർശനം ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുന്നില്ല. കാരണം ഭക്തൻ ഹൃദയത്തിൽ പരമാത്മാ രൂപേണ ഭഗവാനെ ദർശിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന് എല്ലാവിടും ആരെ ദർശിക്കാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാരണം ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവദാ വർത്തമാനോപി സായോഗി മയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പോ ഞാനും പരമാത്മാവും ഒന്നാണ്, ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനും പരമാത്മാവും ഒന്നാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണനും പരമാത്മാവ് എന്ന് പറയുന്നത് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയ ഭഗവാൻ നാരായണ രൂപത്തിൽ കാണുന്നതും കൃഷ്ണനായിട്ട് കാണുന്നതും ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ആരാധ്യനായ പരമാത്മാവിനെ തന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ കൃഷ്ണന്റെ അംശമായിട്ടുള്ള ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയ ചതുർഭുജ രൂപധാരിയായിട്ടുള്ള നാരായണനും ഭഗവാനും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നൊരു യോഗി ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കുന്നു.
യോഗചര്യയിലെ പരമാവസ്ഥയായ കൃഷ്ണാവബോധത്തിൽ ഭക്തൻ കൃഷ്ണനെ ഹൃദയത്തിൽ ദർശിക്കുകയും എല്ലായിടത്തും അവന്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പരമാവസ്ഥയായ കൃഷ്ണാവബോധത്തിൽ ഭക്തൻ കൃഷ്ണനെ ഹൃദയത്തിൽ ദർശിക്കുകയും എല്ലായിടത്തും അവന്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുന്നത്. ആത്മാവ് പൗമ്യേന സർവത്ര സമം പശ്യതി യോ അർജുന സുഖം വാ യതി വാ ദുഃഖം സായോ ഹി പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഇപ്പൊ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും അയ്യോ യോഗി എന്താണ് വിചാരിക്കുന്നത്, തനിക്ക് ദുഃഖം ഉണ്ടാകുന്ന പോലെ അല്ലെങ്കിൽ തനിക്ക് സുഖം ഉണ്ടാവണ പോലെ അങ്ങനെ സമഭാവനയോടെ കണ്ട് വർത്തിക്കുന്നവനാണ് ആര്? ഉത്തമനായിട്ടുള്ള തന്നോട് സദൃശനായി ചിന്തിച്ച് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ആര്? ഉത്തമനായിട്ടുള്ള ഒരു യോഗി എന്ന് പറയണത്. കൃഷ്ണാവബോധമുള്ള ഉത്തമ യോഗി സ്വന്തം ആനന്ദം മാത്രമല്ല മറ്റു ജീവാത്മാക്കളുടെയും ഉദ്ധാരണത്തിനായി പരിശ്രമിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള യോഗി അല്ലെങ്കിൽ ഒരു ഉത്തമനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയണത്? മനസ്സിനെ കുറിച്ച് പറഞ്ഞു. ഒരു യോഗിയാവേണ്ട യോഗ്യതകള് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അർജുനൻ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അർജുനൻ എന്താ പറയുന്നത് ഇവിടെ? ഹരേ കൃഷ്ണ. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിതിം സ്ഥിരം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമാണെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ ഈ യോഗാ പദ്ധതിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ അർജുനനോട് ഭഗവാൻ. അപ്പൊ ഭഗവാൻ അവിടെ അർജുനൻ പറയാണ്, അങ്ങ് പറഞ്ഞു തന്ന ഈ പ്രായോഗികമല്ലാത്ത ഈ പദ്ധതി അത് അപ്രായോഗികമാണെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നുമാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അത് പ്രായോഗികമല്ല, പ്രാക്ടിക്കൽ അല്ലാന്നും പിന്നെ അത് ചഞ്ചല മനസ്കനായ എനിക്ക്, ഞാൻ അങ്ങനെയാണ്, ചഞ്ചല മനസ്കനാണ് ഞാൻ, അതെനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു എന്ന് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുനനെ പോലെയുള്ള മഹാനും യോഗ പദ്ധതി പ്രായോഗികമല്ലെന്ന് നിരാകരിച്ചതുപോലെ ഈ കലിയുഗത്തിലെ സാധാരണ ജനങ്ങൾക്കും ധ്യാനയോഗം അനുഷ്ഠിക്കലാണ് ഏറ്റവും ദുഷ്കരം. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? അർജുനൻ പറയാണ് ഈ യോഗ പദ്ധതി പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണെന്ന്, പ്രായോഗികമല്ലെന്ന്. അങ്ങനെ അതിനെ റിജക്ട് ചെയ്യാണ്, നിരാകരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കലിയുഗത്തിലെ സാധാരണ ജനങ്ങൾക്കും ധ്യാനയോഗം അനുഷ്ഠിക്കലാണ് ഏറ്റവും ദുഷ്കരമായിട്ടുള്ള. അപ്പൊ കലിയുഗത്തിലും ഈ ധ്യാനയോഗം ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത് അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായൊരു പ്രവൃത്തിയാണെന്ന് പറയാണ് ഇവിടെ. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അപ്പൊ ഇനി എന്താ അർജുനൻ പറയണ ഭഗവാനോട്? മനസ്സ് ചഞ്ചലമാണ്. അർജുനൻ ഭഗവാനോട് പറയാണ്, ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഭഗവാനോട് പറയണ, കൃഷ്ണ, മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അതിനെ പിടിച്ചു നിർത്താനായിട്ട് കാറ്റിനേക്കാൾ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധാരണ മാർഗങ്ങൾ ദുഷ്കരമായാലും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ലളിതവുമായ പ്രായോഗികവുമായ മാർഗമാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധാരണ മാർഗങ്ങളൊക്കെ ദുഷ്കരമാണെന്ന് പറഞ്ഞാലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ലളിതമായിട്ടും പ്രായോഗികമായിട്ടും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്. അതെങ്ങനെ? ഹരേ കൃഷ്ണ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നതാണെന്ന് പറയാണ് ഇവിടെ.
ശ്രീ ഭഗവാനുവാച. അത് കേട്ടപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? അസംശയം മഹാബാഹോ മനോ നിർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞു, ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നുള്ളത് തീർച്ചയായും ദുഷ്കരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. മനസ്സ് സ്ഥിരതയായിട്ടുള്ളതല്ല. അതുകൊണ്ട് അതിനെ അടക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. പക്ഷെ അതെങ്ങനെ സാധിക്കും? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞെടുക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പരിശീലിക്കണം. നിരന്തരം പരിശീലനത്തിലൂടെ, അഭ്യാസേന തു കൗന്ദേയ എന്ന് പറഞ്ഞല്ലേ, അഭ്യാസത്തിലൂടെ നമുക്കത് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. കൃഷ്ണനെ കുറിച്ച് ശ്രവിക്കുകയും ഭഗവത് ഭക്തിയിൽ ലീനനാവുകയും ചെയ്താൽ മനസ്സിൽ നിന്ന് ഭൗതിക സങ്കല്പങ്ങൾ അകന്ന് ആത്മീയ സംതൃപ്തി ലഭിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ശ്രവിച്ച് നമ്മൾ ഭഗവാന്റെ ഭക്തിയിൽ നമ്മൾ മുഴുകി പോകുകയാണെങ്കിൽ നമുക്ക് എന്താണ്? മനസ്സിൽ നിന്ന് ആ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ മാറ്റി ആത്മീയ സംതൃപ്തി ലഭിക്കും. അസംയദാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതദാ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം സുനിശ്ചിതമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ എന്താ പറയണത്? മനോനിയന്ത്രണം ഇല്ലാത്തവന്, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. മനസ്സിനെ നിയന്ത്രിക്കാത്തവന്, മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം സുനിശ്ചിതമാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചവന് അതില് വിജയം സുനിശ്ചിതമാണ്. പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണെന്ന് ഭഗവാനുടെ അഭിപ്രായം പറയാണ്. കൃഷ്ണാവബോധമില്ലാതെ മനസ്സിനെ നിയന്ത്രിക്കാനോ യഥാർത്ഥ യോഗ ഫലം നേടാനോ കഴിയില്ല. എന്നാൽ കൃഷ്ണാവബോധവാനായ ഭക്തന് അത് സ്വാഭാവികമായി ഉണ്ടാകുന്നു. അപ്പൊ കൃഷ്ണാവബോധമില്ലാതെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല, യഥാർത്ഥ യോഗഫലം നേടാൻ കഴിയില്ല. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തന് മാത്രമാണ് എന്തുണ്ടാവുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പൊ അർജുനൻ അടുത്തത് എന്താ പറയുന്നത്? അപ്പൊ അത് പറഞ്ഞു കൊടുത്തുല്ലേ. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തു. അടുത്ത സംശയം അർജുനൻ ചോദിക്കാണ്. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനികളുടെ ഗതി എന്ത്? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? അപ്പൊ ഇതൊക്കെ അർജുനൻ എന്താ മനസ്സിലായത്? മനസ്സിനെ നിയന്ത്രിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യണം, കൃഷ്ണാവബോധത്തില് മുഴുകണം എന്നുള്ളത് മനസ്സിലായി, ഭക്തിയുടെ സേവനം ചെയ്യണം എന്നുള്ള മനസ്സിലായി. അപ്പൊ അടുത്ത സംശയം എന്താണ് അർജുനന്റെ? വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? അതാണ് അർജുനന്റെ ചോദ്യം. വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതിയെന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ്, ഒന്ന് ഇവരുടെ ഗതി എന്താണ്? ഈ അതീന്ദ്രിയ വിജയം പ്രാപിക്കാത്ത ഈ അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്തായിരിക്കും? ആരംഭത്തിൽ വിശ്വാസത്തോടെ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ലൗകികമായ വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് ഇത് പരിപൂർണതയിൽ എത്താൻ സാധിച്ചില്ല, അതിൽ നിന്ന് പിന്മാറുന്ന യോഗിക്ക് എന്താണ് സംഭവിക്കുക? ഇതാണ് അർജുനൻ അറിയേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം ഭഗവത്ഗീതയിൽ പറഞ്ഞ പ്രകാരം ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം വഴിയിലൂടെ ഉണ്ടാക്കപ്പെടുന്നു. എന്നാൽ ഭക്തിയോഗം ഇത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമാണെന്നും നമ്മൾ ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അർജുനൻ രണ്ട് കാര്യം ചോദിച്ചത്. ഒന്ന്, ഇത് ചെയ്യുന്നവരുടെ ഗതി എന്തായിരിക്കും? ഇത് പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും? രണ്ട് കാര്യമാണ് അർജുനൻ ചോദിക്കുന്നത്. കച്ചിന്നോ ഭയ വിപ്രഷ്ട
ചിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണാപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അടുത്ത ചോദ്യം എന്താണ്? അങ്ങനെ അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? അടുത്ത ചോദ്യം എന്താണ്? അങ്ങനെ അതീന്ദ്രിയതയിലേക്കും പോകാൻ സാധിക്കുന്നില്ല, ഭൗതികതയിലേക്കും പറ്റുന്നില്ല. ഭൗതികതയിൽ നിന്ന് പോവുകയും ചെയ്യുന്നു, അതീന്ദ്രിയത്തിലേക്ക് എത്താനും സാധിച്ചില്ല. അപ്പൊ എവിടെയും എത്താൻ സാധിക്കാതെ ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിച്ചു പോകുമോ എന്നാണ് ആരുടെ ചോദ്യം? അർജുനന്റെ മൂന്നാമത്തെ ചോദ്യം. കാരണം ഭൗതിക കാര്യങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഭൗതികതയിൽ നിന്ന് മാറും ചെയ്തു, അവിടേക്ക് എത്തിയില്ല. അപ്പൊ അങ്ങനെ ആവുമ്പോ ഒരിടത്തും സ്ഥാനമില്ലാതെ നമ്മള് ഛിന്ന ഭിന്നമായി പോയൊരു മേഘത്തെ പോലെ നശിച്ചു പോകുമോ എന്നാണ് അർജുനൻ ചോദിക്കുന്ന മൂന്നാമത്തെ ചോദ്യം. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിലേക്ക് എത്താനുള്ള ഏറ്റവും ലളിതവും പരമവുമായ മാർഗം കൃഷ്ണാവബോധത്തിലുള്ള ഭക്തിയോഗമാണ്. അപ്പൊ അതീന്ദ്രിയ സാക്ഷാത്കാരം, ഭഗവാനെ പ്രാപിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? ഭക്തിയോഗമാണ്. അത് ഡയറക്റ്റ് എൻട്രി ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏതന്മേ സംശയം കൃഷ്ണ ചേത്തുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യ ചേതനാഹ്യുപപത്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങേയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളവരായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അർജുനൻ പറയാണ്, എന്റെ സംശയം ഇതാണ്, ഇത് അങ്ങ് തന്നെ തീർത്തു തരണം. അങ്ങയെ കൂടാതെ വേറെ ആരെയും ഈ സംശയങ്ങൾ തീർക്കാനായിട്ട് ഞാൻ കാണുന്നില്ല. ഭഗവാൻ അപ്പൊ ഇനി എന്താണ്? ഭൂതം ഭാവി വർത്തമാനങ്ങളെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം കൃഷ്ണന് മാത്രമാണുള്ളത്. അതിനാൽ അദ്ദേഹത്തിന്റെ വിധി വിശ്വസനീയവും അന്തിമവുമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനോട് അർജുനൻ ഈ സംശയങ്ങൾ ചോദിക്കുന്നത്? കാരണം ഭഗവാൻ എങ്ങനെയാണ്? സർവജ്ഞനാണ്, അഭിജ്ഞനാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാത്തിനെ കുറിച്ചും ഭഗവാന് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. പൂർണ്ണജ്ഞാനം ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന് മാത്രമേ എന്ത് പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ? ഇത് ശരിയായ രീതിയിൽ ഇതിന്റെ വിശ്വസനീയമായിട്ടുള്ളൊരു വിധി നിർണ്ണയിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഉത്തരം നൽകാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനികൾക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പോ ഭഗവാൻ പറഞ്ഞത് എന്താണ് ഇവിടെ? മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനികൾക്ക് ഈ ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും എന്തുണ്ടാകുന്നില്ല? നാശമുണ്ടാകുന്നില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഒരിക്കലും നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ ലോകങ്ങളിലായാലും ആത്മീയ ലോകത്തിലായാലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, മംഗളകരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരിക്കലും നാശമുണ്ടാകുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല. അപ്പൊ നല്ല മംഗളകരമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ച്, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് സേവ ചെയ്യുക, അതിനെ കുറിച്ചാണ് മംഗളകരമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ആ മംഗളകരമായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും ഈ ലോകത്തിലായാലും ഏത് ലോകത്തിലായാലും അവർക്ക് എന്ത് സംഭവിക്കുന്നില്ല? അവർക്ക് നാശം സംഭവിക്കുന്നില്ല. ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും നാശം സംഭവിക്കുന്നില്ല. അതായത് ഭാഗവതത്തിലെ 1-ാം സ്കന്ധം 5-ാം അധ്യായം 17-ാം ശ്ലോകത്തിൽ നാരദ മഹർഷി വ്യാസദേവനോട് ഉപദേശിക്കുന്നുണ്ട്. വ്യക്താ സ്വധർമ്മ ചരണാംബുജം ഹരേർ ഭജന്ന പക്വോത പദേത യത്ര കോവ ഭദ്ര പൂതമുഷ്യ കീം കേവാർത്ത ആപ്തോ ഭജതാം സ്വധർമ്മതഃ. ഭൗതിക ധർമ്മങ്ങളെല്ലാം ത്യജിച്ചും ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരു വിധത്തിലും പതനമോ നഷ്ടമോ ഉണ്ടാകുന്നില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾ തന്റെ കർമ്മങ്ങൾ തികച്ചും ശരിയായ രീതിയിൽ നിറവേറ്റിയാൽ പോലും യാതൊരു ഗുണം ഉണ്ടാവുന്നില്ല. അപ്പൊ ഭൗതിക കർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടോ പതനോ സംഭവിക്കുന്നില്ല.
പക്ഷെ ഭക്തി ഇല്ലാത്തവർ എത്ര നന്നായിട്ട് പ്രവർത്തി ചെയ്താലും അതിന് യാതൊരു ഗുണവും കിട്ടുന്നില്ല എന്നുള്ളത് നാരദ മഹർഷി വ്യാസദേവനോട് ഉപദേശിക്കുന്നുണ്ട്. കൃഷ്ണാവതാരത്തിൽ ആത്മാർത്ഥമായി ആരംഭിച്ച ഒരാളുടെ ആധ്യാത്മിക യാത്ര എപ്പോഴും മുന്നോട്ട് തന്നെയാണ്. അത് ഒരിക്കലും എങ്ങോട്ട് പോകുന്നില്ല, പിന്നോട്ട് പോകുന്നില്ല. പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്ഠിത ശാശ്വതി സമ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടാഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന ആൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരണങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ പിറക്കുന്നു. അപ്പൊ അങ്ങനെ എന്താ സംഭവിക്കുന്നത്? യോഗത്തിൽ പരാജിതനാകുന്ന ആള് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിലെ ആനന്ദം അനുഭവിച്ച് അനേകം സംവത്സരങ്ങൾ വാണതിന് ശേഷം, അപ്പൊ യോഗത്തിൽ പരാജയപ്പെട്ടാണ്. ഭക്തിയുടെ സേവനം ചെയ്തു, കുറെ നാൾ കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? അതിന് പരാജയം സംഭവിച്ചു. പരാജയം സംഭവിച്ചപ്പോ, അതായത് നമ്മുടെ ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട്, നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കത് മുഴുവിപ്പിക്കാൻ സാധിച്ചില്ല. മുഴുവിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് വെച്ചാൽ നമുക്കത് കണ്ടിന്യൂ ചെയ്തു പോകാൻ സാധിച്ചില്ല. നമ്മളിപ്പോ നാമം ജപിക്കാണ്, നമ്മൾ നാമം ജപിച്ച് 16 റൗണ്ട് നാമത്തിലെത്തി. പക്ഷെ പിന്നെ അതുപോലെ തന്നെ നമ്മള് ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ കേട്ട് നമ്മൾ കുറെ ആത്മീയമായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് നമുക്കത് പിന്നെ തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവര് ഇത്രയും നാൾ ചെയ്ത പ്രവർത്തികൾ എന്താണ്? അപ്പൊ ഭഗവത് സേവനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സേവനത്തിന്റെ ഫലം അവർക്ക് കിട്ടണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? അവര് പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പരാജയം സംഭവിക്കുന്ന യോഗികൾക്ക് എങ്ങനെ സംഭവിക്കുന്നത്? അവര് പുണ്യാത്മാക്കളുടെ മാത്രമുള്ള ഉപരിലോകങ്ങളിലേക്ക് പ്രവേശിച്ച് അവിടെ അനേകം വർഷം അവിടെ കഴിച്ചുകൂട്ടി ആ പുണ്യങ്ങൾ മുഴുവൻ തീരുമ്പോ അവർ എവിടേക്ക് തിരിച്ചു വരേണ്ടി വരും? ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ ധർമ്മബോധമുള്ള, കൃഷ്ണാവബോധത്തിലുള്ള, അല്ലെങ്കിൽ വൈഷ്ണവ ബ്രാഹ്മണന്റെയോ കുലശ്രേഷ്ഠതയുള്ള ധനാഢ്യന്റെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ വന്നിട്ട് ജന്മമെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അത്തരത്തിലുള്ള കുടുംബങ്ങളിലെ ധർമാബോധവും ശ്രേഷ്ഠതയൊക്കെയുള്ള കുടുംബങ്ങളിലെ ഐശ്വര്യത്തോടെ ജീവിക്കാനും അവർക്ക് അവസരം ഉണ്ടാകും. പിന്നെ ആ അവസരത്തിൽ അവിടെ ജനിച്ച് എന്ത് പറഞ്ഞത്, ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് പുരോഗതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അവർക്ക് ശ്രമത്തിൽ പരാജയപ്പെട്ട യോഗികൾ ഭഗവത് കൃപയാൽ ധാർമ്മികവും ഐശ്വര്യവുമുള്ള കുടുംബങ്ങളിൽ വീണ്ടും ജനിച്ച് കൃഷ്ണാവതാരത്തിൽ ഉയരാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നു. ചെറിയ പ്രായത്തിലെ തൊട്ട് പിന്നെ അതിനുള്ള അവസരം അവർക്ക് കിട്ടാണ് ചെയ്യുന്നത്. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മായ തീദൃശ്യം. അല്ലെങ്കിൽ ഇനി അടുത്തെന്താ പറഞ്ഞ, അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നു കഴിഞ്ഞാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഇനി അതല്ല, ഇനി അങ്ങനെ ജനിച്ചില്ല എന്ന് വിചാരിക്കും. അപ്പൊ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്ത് അതിൽ വിജയിക്കാതിരുന്നു കഴിഞ്ഞാല് എന്താ സംഭവിക്കുന്നത്? വിജയിക്കാതിരുന്നു കഴിഞ്ഞാല് അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു വരും. അഭിജ്ഞരായിട്ടുള്ള എന്താണ്, യോഗികളുടെ കുടുംബത്തില്, യോഗികളുടെ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. അപ്പൊ ഇത്തിരി കൂടി ഉയർന്നു വരാം. പിന്നെ തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം വളരെ സുദുർലഭമാണ്. അത്തരത്തിലുള്ള ജന്മം വളരെ കുറവാണെന്ന് പറയാണ്. ഭഗവാനിൽ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുടുംബങ്ങളിൽ ജനിക്കുന്നവരെ പ്രശംസിക്കുന്നു. കാരണം അവർക്ക് ജീവിതാരംഭം മുതൽ തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുന്നു. അപ്പൊ അതിന് നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ സാധിക്കുന്ന, ഭാഗ്യവശാൽ തന്നെ നമ്മുടെ ആത്മീയ ഗുരുവായിട്ടുള്ള ഓം വിഷ്ണുപാദ ശ്രീമത് എസി ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവും അതുപോലെ തന്നെ ആരാണ് എസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറും ഇതേപോലത്തെ കുടുംബങ്ങളിൽ ജനിക്കാൻ ഇടവന്നതാണ്. കൃഷ്ണന്റെ കാരുണ്യത്താൽ ജീവിതാരംഭം മുതലേ തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് വേണ്ടുന്ന പരിശീലനം സിദ്ധിച്ചു. കാരണം ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് ഇവരെ ജന്മമെടുത്തത്. അപ്പൊ അങ്ങനെ ആധ്യാത്മിക പ്രവർത്തനങ്ങള് ജീവിച്ച ആ സമയത്ത് തൊട്ട് തന്നെ ചെയ്യാനായിട്ട്, ജീവിതാരംഭത്തിൽ തൊട്ട് തന്നെ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കാണ്. തത്ര ദം ബുദ്ധി സംയോഗം ലഭത്തെ പൗർവദേഹികം
യഥാ തേ ച തതോ ഭൂയാ സംസിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മങ്ങളിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടങ്ങുന്നു. അപ്പൊ വീണ്ടും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വീണ്ടും പിറക്കുമ്പോ മുൻ ജന്മത്തിലെ ആ ദിവ്യമായിട്ടുള്ള അവബോധം ആ യോഗിക്ക് കിട്ടും. അവര് ആത്മീയമായിട്ട് ഉയർന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുൻ ജന്മത്തിലുള്ള ദിവ്യമായിട്ടുള്ള ഒരു അവബോധം നമ്മൾ ജനിക്കുമ്പോൾ കിട്ടില്ല. പക്ഷെ അവർക്ക് എന്താണ്, മുൻ ജന്മത്തിലുള്ള അവരുടെ ദിവ്യമായ അവബോധം അവർക്ക് തിരിച്ചു കിട്ടും. ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാനായിട്ടും അവർക്ക് അയാൾക്ക് പ്രയത്നം തുടരാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുകയും ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾക്ക് പ്രയത്നിക്കാനായിട്ടും സാധിക്കും. യോഗ പരിശ്രമം ഒരിക്കലും വ്യർത്ഥമാകില്ലെന്ന് ഭരത മഹാരാജാവിന്റെ ജീവിതം ഇവിടെ തെളിയിക്കുന്നു. അപ്പൊ നമുക്ക് ഭരത മഹാരാജാവിന്റെ കഥ നമുക്കറിയാം അല്ലെ. ഭരത മഹാരാജാവ് എല്ലാ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും എന്താണ്, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് വാനപ്രസ്ഥം തെരഞ്ഞെടുത്ത് എല്ലാ സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കറിയാം മാനിനെ കാണുന്നതും ആ മാനിനെ വളർത്താൻ തുടങ്ങുന്നതും അങ്ങനെ മാനിന്റെക്ക് ശ്രദ്ധ തിരിയുന്നതും. അങ്ങനെ മരണശേഷം ഒരു മാനായിട്ട് ജന്മം എടുക്കും. പിന്നെ മനസ്സിലായതിനു ശേഷമാണ് ആ ആശ്രമത്തിലേക്ക് വന്ന് അവിടെ ശബ്ദമായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ സാക്ഷാത്കാരം നേടി ആരായിട്ട് മാറുന്നത്? ജഡഭരതനായിട്ട് വരുന്നത്. കാരണം തനിക്ക് മനസ്സിലായി, തനിക്കുണ്ടായ പ്രശ്നം മനസ്സിലായിട്ട് പിന്നെ വീണ്ടും ജഡഭരതനായിട്ട് ജന്മം എടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ അതിന് ഒരു ഉദാഹരണമാണ് ആര്? ഭരത മഹാരാജാവിന്റെ ജീവിതം. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹവ്യശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദ ബ്രഹ്മാതി വർത്തതേ. മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ മുൻ ജന്മത്തിൽ സിദ്ധിച്ച ഈ ദിവ്യാവബോധം കൊണ്ട് എന്താണ്, ആരും പഠിപ്പിക്കാതെ ഒന്നും ആരും അറിഞ്ഞു കൊടുക്കാതെ തന്നെ അയാൾക്ക് സ്വാഭാവികമായിട്ട് എന്ത് സിദ്ധിക്കും? ആ യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനാകാനായിട്ട് സാധിക്കും. കാരണം ഓൾറെഡി കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ജിജ്ഞാസുവായിട്ടുള്ള ആ യോഗി എങ്ങനെയായിരിക്കും? ആചാരനിഷ്ഠമായിട്ടുള്ള ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനായിരിക്കും ആ യോഗി എന്ന് പറയുന്നത്. വേദാചാരങ്ങൾ അനുഷ്ഠിക്കാതിരുന്നാലും ഭഗവൻ നാമം നിഷ്ഠയോടെ ജപിക്കുന്നവരുമാണ് ആത്മീയ പരമമായ യഥാർത്ഥ ഉന്നതർ എന്ന് ഹരിദാസ് ടൂക്കറിന്റെ ഉദാഹരണം. വേദാചാരങ്ങൾ അനുഷ്ഠിക്കാതിരുന്നാലോ, ഒരു മിനിറ്റ്, കണ്ടോ ആരെങ്കിലും ആ സെന്റൻസ്? ഭഗവാൻ ചണ്ടാളന്മാരുടെ ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിനെ തന്റെ പ്രധാന ശിഷ്യരിൽ ഒരാളാക്കിയത് ഇന്നൊരു ഉദാഹരണമാണ്. ഞാനിത് വായിക്കാം. ഇവിടെ ഇതിൽ എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട് ഈ എഴുതിയിട്ടുള്ളതില്, തോന്നാണ്, അറിയില്ല. ഇവിടെ എന്താ പറയണത്? ചൈതന്യ മഹാപ്രഭു, അതായത് ഹരിദാസ് ഠാക്കൂറിന്റെ തന്റെ പ്രധാന ശിഷ്യരിൽ ഒരാളാക്കിയത് ഇതിനൊരു പ്രശസ്തമായിട്ടുള്ള ഉദാഹരണമാണ്. ഹരിദാസ് ഠാക്കൂർ ശരിക്കും ആരാണ്? ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഹരിദാസ് ഠാക്കൂർ ജന്മം എടുത്തത്. അദ്ദേഹം ഹരേ കൃഷ്ണ നാമാചാര്യനായിട്ടാണ് ആരറിയപ്പെടുന്നത്? ഹരിദാസ് ഠാക്കൂർ അറിയപ്പെടുന്നത്. ശ്രീല ഹരിദാസ് ഠാക്കൂർ നാമാചാര്യനായിട്ട്, കാരണം എത്ര നാമാണ് ഒരു ദിവസം? ഭഗവാന്റെ നാമങ്ങള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 3 ലക്ഷം തവണ ഉരുവിടണമെന്ന വ്രതം ഒരിക്കലും പിഴയ്ക്കാതെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ഹരിദാസ് ഠാക്കൂർ. ഒരു ദിവസം 3 ലക്ഷം തവണയാണ് ആര് നാമം ജപിച്ചിരുന്നത്? ഹരിദാസ് ഠാക്കൂർ നാമം ജപിച്ചിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആരായിട്ട് പറഞ്ഞത്? നാമാചാര്യനായിട്ട്. നമ്മുടെ നാമാചാര്യനായിട്ട് പറയുന്നത് ഹരിദാസ് ഠാക്കൂറിനെയാണ് നാമാചാര്യനായിട്ട് പറയുന്നത്. അതുകൊണ്ട്
പരിശുദ്ധി ആർജിക്കാത്ത ഒരാൾക്ക് കൃഷ്ണാവബോധ തത്വങ്ങൾ സ്വീകരിക്കാനോ ഹരേ കൃഷ്ണ നാമം ഉച്ചരിക്കാനോ കഴിയുന്നതല്ല. അപ്പൊ പരിശുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലുള്ള തത്വങ്ങൾ സ്വീകരിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഒരു വ്യക്തിക്കും കഴിയില്ല. ഭഗവാന്റെ നാമം ജപിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? നമ്മള് ശുദ്ധമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ശരിക്കും ജപിക്കണം. ഇപ്പൊ നമ്മള് ചില സമയത്ത് നമ്മൾ എക്സസൈസ് ചെയ്യണ പോലെ നാമം ജപിക്കുക. അതായത് നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, ശരിക്കും അത് എന്ത് മാത്രമേ ഉള്ളൂ? നമ്മുടെ വായിക്ക് കൊടുക്കുന്ന ഒരു എക്സസൈസ് മാത്രമേ ആവുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മളത് ശരിക്കും ശ്രദ്ധയോടെ കേട്ടിട്ടായിരിക്കണം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്. പ്രയത്നാദ്യത മാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധ സതോ യാതി പരാം ഗതി. സർവ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണം നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പൊ ഈ സർവമായിട്ടുള്ള എല്ലാ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു യോഗിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പൂർണ്ണത നേടി പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അപ്പൊ ഇത് ഒരു ജന്മം കൊണ്ട് സാധിക്കുന്നതല്ല. നമുക്ക് ഈ നാമം ജപിക്കുന്നതും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നതും ഭഗവത്ഗീത ഭാഗവതമൊക്കെ വായിക്കാൻ സാധിക്കുന്നത് ഈ ഒരു ജന്മം കൊണ്ട് സാധിക്കുന്നതല്ല. അനേക ജന്മത്തിന്റെ പരിശ്രമ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ജന്മം ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരിപൂർണത നേടിയിട്ട് പരമലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി ദ്വന്ദ് ഭാവനയിൽ നിന്നും മുക്തി നേടുന്നവർക്ക് ആണ് കൃഷ്ണാവബോധം പ്രാപിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്താണ്? അനേകം ജന്മം ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, 7-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യേശാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃത. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കാരണം സകല മാലിന്യങ്ങളിൽ നിന്നും മായികമായ ദ്വന്ദ്വാവസ്ഥയിൽ നിന്നും പരിപൂർണമായും മുക്തി നേടുമ്പോഴാണ് മനുഷ്യൻ പ്രേമപൂർണമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്. അപ്പോ എണ്ണമറ്റ ജന്മങ്ങളിലെ പുണ്യകർമ്മങ്ങൾ കാരണം സകല മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടുമ്പോഴാണ് നമുക്ക് എന്തിനു സാധിക്കുന്നത്? ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുന്നത്. തപസ്സിഭ്യേധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ടല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ് ആര്? യോഗി എന്ന് പറയുന്നത്. തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ്, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തിലും എന്ത് ചെയ്യണം? യോഗത്തില് ഉറച്ചു നിൽക്കണം. ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എല്ലാ യോഗങ്ങളുടെയും ഉത്കൃഷ്ടമായ രൂപമാകുന്നത് ആധ്യാത്മിക ജ്ഞാനം നിറഞ്ഞതാണ്. അപ്പോ ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത് എല്ലാ യോഗങ്ങളുടെയും ഉത്കൃഷ്ടമാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് കൃഷ്ണാവബോധം. ഭഗവത് ഭക്തിയോടെ സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യുക, അത് ആണ് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നിറഞ്ഞതാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആണ് ഇത് ഭക്തിയോഗം, അതല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. യോഗി നാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ നിലകൊള്ളുക, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറയണം. അപ്പൊ എന്ത് ചെയ്യണം? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, പിന്നെ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭഗവാനിൽ തന്നെ നിലകൊള്ളുക വിശ്വസിച്ചുകൊണ്ട്. പിന്നെ
എല്ലാ യോഗങ്ങളിൽ വെച്ച് അത്യുത്തമ യോഗിയും ആരാണ്? അങ്ങനെയുള്ളവരാണ്. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും അങ്ങനെയുള്ളവരാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ ഒരു ഉത്തമനായ യോഗി എങ്ങനെയുള്ളവരാണെന്ന് ഭഗവാൻ പറയാണ്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നെ തന്നെ നിലകൊള്ളുകയും എന്നിൽ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. ഭക്തിയോഗം, കൃഷ്ണാവബോധം എല്ലാ യോഗങ്ങളുടെയും ഉചിതമായ ലക്ഷ്യമായി പരിഗണിക്കപ്പെടുന്നു. അല്ലെങ്കിൽ ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എല്ലാ യോഗങ്ങളും എവിടേക്കാണ് എത്തുന്നത്? കൃഷ്ണാവബോധത്തിലേക്കാണ് എത്തുന്നത്. അപ്പൊ അതിന്റെ ലക്ഷ്യമായിട്ട് ഏറ്റവും ഉചിതമായ ലക്ഷ്യമായിട്ട് അതിനെ പരിഗണിക്കപ്പെടുന്നു. കാരണം അത് ആത്മസാക്ഷാത്കാരവും ദിവ്യ സേവനവും പ്രകോപിപ്പിക്കുന്നതിലൂടെ ഭക്തനെ പരമോന്നതമായ ഉന്നതിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അപ്പോ ഈ ആത്മസാക്ഷാത്കാരത്തിനും ഭഗവത് സേവനത്തിനും ദിവ്യമായ സേവനത്തിനും ഏകോപിപ്പിക്കുന്നതിലൂടെ ഭക്തനെ എവിടേക്ക് എത്തിക്കാന്? പരമോന്നതമായ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് ഈ കൃഷ്ണാവബോധം കൊണ്ട് അല്ലെങ്കിൽ ഭക്തിയോഗം കൊണ്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻസ് നോക്കാലോ ഒന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതായിരുന്നു ക്വസ്റ്റ്യൻ? മനസ്സിനെ കുറിച്ച് ഭഗവാനോട് അർജുനൻ എന്താ പറഞ്ഞ? മനസ്സ് എങ്ങനെയാണെന്നാ പറഞ്ഞ അർജുനൻ? ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനേക്കാൾ പ്രയാസമാണ്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചിരുന്നതിനേക്കാൾ പ്രയാസമാണ് അർജുനൻ പറയുന്നത് അല്ലെ. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നാണ് ഭഗവാൻ പറഞ്ഞത്? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാം. പരിശീലനം കൊണ്ടും ജപല്ല പറഞ്ഞിരിക്കുന്നു ഇവിടെ. കൃഷ്ണത്തിലൂടെ നിയന്ത്രിക്കാം. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കുമെന്നാണ് കൗന്ദേയ വൈരാഗ്യെന്ന് പറഞ്ഞ. അപ്പൊ അഭ്യസിക്കുന്നതിലൂടെ പരിശീലനത്തിലൂടെ നമുക്കത് സാധിക്കുമെന്ന് പറയാണ്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? വിജയം പ്രാപിക്കാത്ത അതീന്ദ്രമായ അതൊക്കെ. അതായത് വിജയം പ്രാപിക്കാത്ത ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്തായിരിക്കും? പിന്നെ ആരംഭത്തിൽ വിശ്വാസപൂർവ്വം പ്രവൃത്തികളൊക്കെ ചെയ്ത് പിന്നെ ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വിശ്വാസങ്ങളാണ് വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണ ബുദ്ധിയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്നത്. എന്ത് സംഭവിക്കും? പിന്നെ അടുത്ത ചോദ്യമുണ്ട്. അങ്ങനെ സംഭവിക്കുന്നവര് എവിടേക്കാണ് എത്തുന്നത്? അവര് മേഘത്തെ പോലെ നശിക്കുമോന്ന്. കാരണം അവര് ഭൗതികതയിലും അവർക്ക് കിട്ടുന്നില്ല, ആത്മീയതയിലേക്ക് എത്താനും സാധിക്കുന്നില്ല. അപ്പൊ അവര് മേഘത്തെ പോലെ ചിന്ന ഭിന്നമായി പോകോ എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ ഒന്നിന് ഉത്തരം കൊടുക്കുന്നത്? മംഗളകരമായ കർമ്മങ്ങളിൽ ഏർക്കൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് ഈ ലോകത്തിലും ആത്മീയ ലോകത്തിലും നാശമില്ല. നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല. അതായത് ഭഗവാൻ പറയാണ് ഒരിക്കലും അവർക്ക് എന്ത് സംഭവിക്കുന്നില്ല? സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയാണല്ലേ. പരാജയ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഒന്നാമത്തെ വിജയം പ്രാപിക്കാത്തവരുടെ ഗതി എന്തായിരിക്കും? അവർക്ക് ഒരിക്കലും പരാജയം സംഭവിക്കുന്നില്ല. അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവര് പുണ്യാത്മാക്കളുടെ ലോകത്തിലേക്ക് ലോകങ്ങളിലേക്ക് പ്രവേശിച്ച് ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങൾ മുഴുവൻ അനുഭവിക്കും. അനുഭവിച്ചതിന് ശേഷം വർഷങ്ങൾ അവിടെ അനുഭവിച്ചതിന് ശേഷം ഭൂമിയിലേക്ക് വീണ്ടും വന്ന് അവര് എങ്ങനെയുള്ള കുടുംബങ്ങളിലായിരിക്കും അവര് ജനിക്കുന്നത്? ധർമ്മബോധമുള്ള കുടുംബങ്ങളില്, ബ്രാഹ്മണരുടെ കുടുംബങ്ങളില്, ശ്രേഷ്ഠതയുള്ള ധനാഢ്യരുടെ കുടുംബത്തിലായിരിക്കും വന്ന് ജന്മമെടുക്കുക. അങ്ങനെ ആ ജന്മമെടുത്തതിന് ശേഷം അവർക്ക് വീണ്ടും എന്ത് ചെയ്യാൻ സാധിക്കുകയാണ്? ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ അവർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അവരുടെ ഗതിയും പറഞ്ഞു. പിന്നെ വഴിതെറ്റി യോഗത്തിന് പരിപൂർണത സാധിച്ചില്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതും പറഞ്ഞു. പിന്നെന്താ ചോദിക്കുന്നത്? ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നല്ലോ. അവര് ചിന്ന ഭിന്നമായി പോകുന്നു അല്ലെ? ഇല്ല, ഇത്രയേ ഉള്ളൂ ചോദ്യം. ചോദ്യമേ ഉള്ളൂ.
അപ്പൊ അതില് പറയുന്ന പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ അല്ലെങ്കിലും പിന്നെ അതിൽ പറഞ്ഞ അതില് അഭിജ്ഞരായിട്ടുള്ള പിന്നെ ഇത്തിരിയും കൂടി ഉയർന്ന രീതിയിലാണെങ്കിൽ അവർക്ക് എന്ത് പറയണം, അതില് വിജയിക്കാതിരുന്നു കഴിഞ്ഞാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ജന്മ സുദുർലഭമാണെന്നും കൂടി ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് വേറൊരു കാര്യം, അങ്ങനെ വീണ്ടും ജനിക്കുമ്പോൾ അവർക്ക് എന്തുണ്ടാവും, കഴിഞ്ഞ ജന്മത്തിൽ ആ ദിവ്യാവബോധം കൂടി അവർക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാനായിട്ട് അയാൾക്ക് വേഗം സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ പിന്നെ അടുത്ത ചോദ്യം അടുത്തത്തിലുള്ളല്ലേ ചോദ്യം. ഇതിലൊരു ചോദ്യം ഞാൻ പറഞ്ഞത് പുതിയ ക്വസ്റ്റ്യൻസ് ഇട്ടാണെന്ന്.